നമസ്തേ, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ രൂപം കൊണ്ട ടൗട്ടേ ചുഴലിക്കാറ്റ് അതിതീവ്ര ചുഴലിക്കാറ്റായി രൂപം കൊണ്ട് ഗോവ തീരത്തേക്ക് നീങ്ങുകയാണ്. പനാജിയിൽ നിന്ന് 150 കിലോമീറ്ററും മുംബൈയിൽ 420 കിലോമീറ്റർ അകലെയുമാണ് ഇപ്പോൾ ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുന്നത്. മണിക്കൂറിൽ 150 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഗോവ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ടൗട്ടേ ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് ഇന്നും മഴയും കടലാക്രമണവും കാറ്റും തുടരുകയാണ്. തലസ്ഥാനത്ത് ഇന്ന് രാവിലെ മുതൽ ഇടവിട്ട് മഴ തുടരുകയാണ്. 3 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. വടക്കൻ കേരളത്തിലും വിവിധ മേഖലകളിലും അതിശക്തമായ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ബേപ്പൂരിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ 2 ബോട്ടുകൾ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അജ്മീർ ഷാ, മിലാദ് എന്നീ ബോട്ടുകളാണ് തിരിച്ചെത്താത്തത്. 15 തൊഴിലാളികൾ വീതം 30 തൊഴിലാളികളാണ് ബോട്ടിലുള്ളത്. ശക്തമായ കാറ്റും മഴയ്ക്കുമൊപ്പം വേലിയേറ്റം കൂടി ശക്തി പ്രാപിച്ചതോടെ മൺറോ തുരുത്തിൽ പ്രളയസമാനമായ സാഹചര്യം. 100 വീടുകളിൽ വെള്ളം കയറി. കരയേത്, കായലേത് എന്നറിയാത്ത അവസ്ഥയിലാണ് മൺറോ തുരുത്തിലെ ഭൂരിഭാഗ പ്രദേശങ്ങളും. കടലിന് സമാനമായി അഷ്ടമുടിക്കായൽ. പെരിങ്ങലത്തെ വിവിധ പ്രദേശങ്ങളിലേക്ക് അഷ്ടമുടിക്കായലിൽ നിന്ന് തിര അടിച്ചു കയറി. ധ്യാനകേന്ദ്രം ഉൾപ്പെടെ നിരവധി വീടുകളിൽ വെള്ളം കയറി. കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് അഷ്ടമുടിക്കായലിൽ ജലം കടൽ തിരമാലയ്ക്ക് സമാനമായി പെരിങ്ങാലത്തെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് അടിച്ചു കയറിയത്. മഴയുടെയും കടൽക്ഷോഭത്തിന്റെയും ശക്തി കുറഞ്ഞിട്ടും പ്രളയ ദുരിതമൊഴിയാതെ ആലപ്പുഴ. കിഴക്കൻ വെള്ളത്തിന്റെ വരവ് ശക്തമായി തുടരുന്നതും കടൽക്ഷോഭത്തിൽ കരയിലേക്ക് ഇരച്ചുകയറിയ വെള്ളം ഒഴിഞ്ഞിട്ടില്ലാത്തതുമാണ് പ്രശ്നം സൃഷ്ടിക്കുന്നത്. പാടശേഖരങ്ങളിൽ മട വീണതും കൊടുത്ത നെല്ല് സംഭരിക്കാനാവാത്തതും നനഞ്ഞുകുളിർന്ന് തുടങ്ങിയതും കർഷകരെയും പ്രതിസന്ധിയിലാക്കുന്നു. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയും ചെങ്ങന്നൂരിലെ നദീതീര പ്രദേശങ്ങളും വെള്ളത്തിലാണ്. വീടിന് മുകളിൽ മരം വീണ് ഒരാൾക്ക് പരുക്ക്. പേര്യ, ഇരുമനത്തൂർ കുറ്റിവാൾ കേളുവിന്റെ വീടിന് മുകളിലാണ് ഇന്ന് പുലർച്ചെ മരം വീണത്. വീട്ടിലുണ്ടായിരുന്ന മകൾ അഞ്ജനയ്ക്ക് നിസ്സാര പരിക്കേറ്റു. വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ശക്തമായ മഴയിൽ സംസ്ഥാനത്ത് ഉരുൾപൊട്ടലുണ്ടായേക്കാമെന്ന് ശാസ്ത്ര സമൂഹം. ഭൂമി വിണ്ടുകീറിയതും ചെറിയ തോതിൽ ഇടിഞ്ഞിറങ്ങിയതുമായ പ്രദേശങ്ങളിൽ അപകട സാധ്യത കൂടുതലാണ്. നദീതീരങ്ങൾ ഇടിയാനുള്ള സാധ്യതയും ഏറെയാണ്. ഉരുൾപൊട്ടൽ ഉണ്ടാകാതെ തന്നെ ഭാഗികമായിട്ട് ചില പ്രദേശങ്ങളൊക്കെ ഇടിഞ്ഞ് നിൽക്കുകയും അല്ലെങ്കിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത പ്രദേശങ്ങളുണ്ട്. അപ്പോൾ അത്തരം പ്രദേശങ്ങളിൽ ഇപ്പോൾ ഉണ്ടാകുന്ന, നമുക്കറിയാം ഇന്ന് ഇപ്പോഴത്തെ ഒരു പ്രവചനം അനുസരിച്ചിട്ട് വടക്കൻ കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗികമായിട്ട് തകർന്നിരിക്കുന്ന കഴിഞ്ഞ വർഷങ്ങളുണ്ടായിട്ടുള്ള പ്രദേശങ്ങൾ, ഇവരെ മേഖലകളിലൊക്കെ ഉരുൾപൊട്ടൽ സാധ്യത ഇന്ന് വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാം. പലപ്പോഴും ഈ പ്രകൃതി ദുരന്തങ്ങൾ നടക്കുന്ന ഒരു സമയത്ത്, ഇപ്പം വില്ലേജ് തലത്തിലാണെങ്കിലും അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിലാണെങ്കിലും ഒക്കെ ഭരണാധികാരികൾ പല പല കാര്യങ്ങൾ പറയും. ഇത് എവിടേക്ക് ഇവർ മാറിപ്പോകണം എന്നുള്ളത് പറയും. അപ്പം ഇത് നമ്മൾ പൊതുസമൂഹം ഇത് കേൾക്കാനും അവരുടെ നിർദ്ദേശപ്രകാരം ഏത് സ്ഥലത്ത് പോകണം എന്നുള്ളതൊക്കെ അവർ തീരുമാനിക്കുകയും അതിനെ നമുക്ക് റെസിസ്റ്റ് ചെയ്യാൻ പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ട വലിയ നാശനഷ്ടമുണ്ടാക്കാതെയാണ് ടൗട്ട കാസർഗോഡ് തീരം വിട്ടത്. തീരദേശ മേഖലകളിലെ 2 വീടുകൾ പൂർണ്ണമായും 4 വീടുകൾ ഭാഗികമായും തകർന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിച്ച മഴ ശനിയാഴ്ച വൈകിട്ട് വരെ നീണ്ടുനിന്നെങ്കിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടാത്തത് ഗുണകരമായി.
കോട്ടയത്ത് ശക്തമായ മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റ് പാല അടക്കമുള്ള പ്രദേശങ്ങളിലെ ജനജീവിതം ദുരിതപൂർണമാക്കി. നിരവധി വീടുകൾക്ക് മുകളിൽ മരം വീണു, വൈദ്യുതി ബന്ധവും താറുമാറായി. കൊറോണയുടെ വ്യാപനത്തിനൊപ്പം കാറ്റ് വിതച്ച നാശവും ജനങ്ങൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറ്റിൻകര മേഖല അതായത് 13-1 വാർഡുകളിലായിട്ടാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നത്. റബ്ബർ മരങ്ങൾ, ധാരാളം റബ്ബർ മരങ്ങൾ പോയി, അതുപോലെ തന്നെ പല വീടുകളുടെയും മുകളിലോട്ട് മരങ്ങൾ വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒത്തിരി വീടുകൾക്ക് നല്ല രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നമ്മുടെ മെമ്പർ എൻ കെ ശശികുമാർ അങ്ങനെ എല്ലാവരുടെ നേതൃത്വം. ഓരോ മഴക്കാലത്തെയും ഭീതിയോടെ വരവേറ്റ് കൊച്ചി നഗരമധ്യത്തിലെ ഏതാനും കുടുംബങ്ങൾ. എം ജി റോഡിന് സമീപം 100-ഓളം കുടുംബങ്ങൾക്കാണ് വർഷങ്ങളായി കനത്ത വെള്ളക്കെട്ടെന്ന ദുർവിധി നേരിടേണ്ടി വരുന്നത്. കൊറോണ ഭീഷണി കൂടിയായപ്പോൾ പോകാൻ ഇടമില്ലാതെ വലയുകയാണിവർ. കാസർകോട് ചേരങ്കൈ കടപ്പുറത്തുണ്ടായ കടൽക്ഷോഭത്തിന് ആക്കം കൂട്ടിയത് പാതി വഴിയിൽ ഉപേക്ഷിച്ച കടൽ ഭിത്തി നിർമ്മാണം. ഭിത്തി നിർമ്മിക്കുന്നതിനായി മണലും പഴയ കല്ലുകളും നീക്കിയതാണ് തിരിച്ചടിയായത്. ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഭിത്തി നിർമ്മാണം മാസങ്ങളായി നിലച്ച അവസ്ഥയിലാണ്. മഴ ശക്തമായതും മീനച്ചിലാറ്റിലെ ജലനിരപ്പ് ഉയർന്നതും മൂലം പാലാ വെള്ളപ്പൊക്ക ഭീതിയിൽ. നഗരത്തിലെ കടകളിൽ നിന്നും സാധനങ്ങൾ മാറ്റുകയാണ് വ്യാപാരികൾ. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നല്ല പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് കയറി, അതുപോലെ തന്നെ ഈ വർഷം മെയ്യിൽ കയറിയത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സാധാരണ ഞങ്ങൾക്കൊക്കെ വെള്ളം വരുന്ന ഈ ഓടവഴി ഇങ്ങോട്ട്, ആ തോട്ടിൽ നിന്നുള്ള ഓടവഴി ഇങ്ങോട്ട് തള്ളി കയറി വരികയാണ്. ഏതാണ്ട് തോട് 3/4 ആയി, അപ്പോൾ 6/3 ആയിരിക്കുന്നു. ഞങ്ങൾ ഒക്കെ സാധനങ്ങൾ മാറ്റാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു. ഞങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എത്തും. മഴ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എല്ലാ വർഷവും മഴ ഇതുപോലെ എല്ലാ വർഷവും വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. അതിന് എന്തെങ്കിലും തോടിന് ആഴം കൂട്ടിയോ അല്ലെ ചെളികളൊക്കെ വാരി കളഞ്ഞോ എന്തെങ്കിലുമൊക്കെ അധികൃത ഭാഗത്തു നിന്ന് നല്ല അടുത്ത വരും വർഷങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാതെ നോക്കാൻ വേണ്ടി അവർ ശ്രദ്ധിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലേക്കുള്ള ആദ്യ ഓക്സിജൻ എക്സ്പ്രസ് ട്രെയിൻ ഇന്ന് പുലർച്ചെ കൊച്ചിയിലെത്തി. 118 മെട്രിക് ടൺ ഓക്സിജനാണ് ട്രെയിനിലുള്ളത്. ഒഡീഷയിലെ കലിംഗനഗർ ടാറ്റ സ്റ്റീൽ പ്ലാന്റിൽ നിന്നാണ് ഓക്സിജൻ എത്തിച്ചത്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത പ്രത്യേക കണ്ടെയ്നർ ടാങ്കറുകളിലാണ് ഓക്സിജൻ കൊണ്ടുവന്നത്. രോഗവ്യാപനം തീവ്രമായ 4 ജില്ലകളിൽ ട്രിപ്പിൾ ലോക്ഡൌൺ ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വരും. മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശമുള്ളത്. എറണാകുളത്തും നിയന്ത്രണങ്ങൾ കൂടുതൽ കടുപ്പിക്കുന്നു. രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ ലോക്ഡൌൺ ശക്തമാക്കി നടപ്പാക്കാൻ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ റോഡിൽ വിന്യസിക്കും. ഓക്സിജൻ വിതരണത്തിന് ഉൾപ്പെടെ തടസ്സങ്ങളില്ലാത്ത വിധേയമായിരിക്കും നിയന്ത്രണങ്ങൾ. തൃശൂർ ജില്ലയിലും അർദ്ധരാത്രി മുതൽ കടുത്ത നിയന്ത്രണങ്ങൾ നിലവിൽ വരും. കൊറോണ വൈറസിന്റെ തീവ്രവ്യാപനത്തെ തുടർന്നാണ് ജില്ലയിൽ ട്രിപ്പിൾ ലോക്ഡൌൺ പ്രഖ്യാപിച്ചത്. പോലീസുകാർക്കും ലോക്ഡൌണിൽ ദുരിതമനുഭവിക്കുന്നവർക്കും ഭക്ഷണം നൽകി തിരുവനന്തപുരം തൈക്കാട് ക്ഷാത്രക്ഷേത്രത്തിലെ NSS ഭാരവാഹികൾ. ലോക്ഡൌൺ പ്രഖ്യാപിച്ചതോടെ ക്ഷേത്രത്തിലെ അന്നദാനം നിർത്തിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് കൊറോണ മാനദണ്ഡങ്ങൾ പാലിച്ച് ഭക്ഷണം പൊതികളിലാക്കി നിർദ്ധനർക്ക് എത്തിച്ചു നൽകുന്നത്. ജില്ലാ ഭരണകൂടത്തിനൊപ്പം പ്രാദേശിക ഭരണകൂടങ്ങൾക്കും കൊറോണ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് കൊറോണ ബാധിതർക്കായി ഒരുക്കിയിരിക്കുന്നത്. DCC ഒരുക്കിയും കുടുംബശ്രീയിലൂടെ സാമൂഹിക അടുക്കള നിർമ്മിച്ചുമാണ് പോസിറ്റീവ് ആകുന്നവർക്ക് ആശ്വാസം നൽകുന്നത്. നമ്മളെ പള്ളിക്കത്തോട് പഞ്ചായത്തിലെ കൊറോണ പ്രവർത്തനങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ആദ്യം മുതലേ തന്നെ നല്ല സജീവമായി രംഗത്തുണ്ടായിരുന്നു. നമ്മൾ സർവകക്ഷി യോഗം വിവിധ രാഷ്ട്രീയ കക്ഷികളെയും
പോലീസിനെ ആരോഗ്യ വകുപ്പിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് സർവകക്ഷിയോഗം നടത്തി. രണ്ട് പ്രാവശ്യം തന്നെ സർവകക്ഷിയോഗം നടത്തിയിരുന്നു. അത് കഴിഞ്ഞ് അനൗൺസ്മെൻറ്റുകൾ രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ പഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം നോട്ടീസ് പഞ്ചായത്തിൽ അടിച്ച് വിതരണം ചെയ്തിരുന്നു. വാർഡുകൾ തോറും കടകളിലെല്ലാം കയറി നമ്മൾ ജാഗ്രതാ നിർദ്ദേശത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കുന്നതിനെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പള്ളിക്കത്തോടിലെ നമ്മളെ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിന് ഒരു ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. ഹെൽപ്പ് ഡെസ്ക് മുഖേന ജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ദിവസവും വളരെയധികം കോളുകളാണ് ഈ ഹെൽപ്പ് ഡെസ്കിൽ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അതിന് വേണ്ട പരിഹാരം ചെയ്തു കൊടുക്കാൻ നമുക്കിതുവരെ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ DCC ആരംഭിക്കാൻ ഉള്ള ക്രമീകരണങ്ങൾ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ DCC പ്രവർത്തിച്ച് വരികുന്നുണ്ട്. പിന്നെ ഇസ്രായേലിൽ ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗമ്യയുടെ സംസ്കാരം ഇന്ന് നടക്കും. ഇരിത്തോട് നിത്യസഹായ മാതാ പള്ളിയിലാണ് ചടങ്ങുകൾ. ഇസ്രായേൽ കോൺസുൽ ജനറൽ അടക്കമുള്ള രണ്ട് ഉദ്യോഗസ്ഥർ സൗമ്യയുടെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ജില്ലാ കളക്ടറും PC ജോർജ് അടക്കമുള്ളവരും സൗമ്യയുടെ വീട്ടിലെത്തി അനുശോചനം രേഖപ്പെടുത്തി. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായി തുടരുന്നു. ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 10 കുട്ടികൾ കൊല്ലപ്പെട്ടു. ദുരിതാശ്വാസ ക്യാമ്പിൽ മുന്നറിയിപ്പില്ലാതെ നടത്തിയ ആക്രമണത്തിലാണ് കുട്ടികൾ കൊല്ലപ്പെട്ടത്. പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന ബഹുനില കെട്ടിടങ്ങളും ഇന്ന് ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. ആളുകൾ ഒഴിഞ്ഞു പോവാൻ അറിയിപ്പ് നൽകിയ ശേഷമാണ് 12 നില കെട്ടിടം തകർത്തത്. അതേസമയം ഇസ്രായേലിലേക്കുള്ള ആക്രമണം ഹമാസ് ശക്തമായി തുടരുകയാണ്. ടെലവീവിൽ റോക്കറ്റ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. സമാധാന അന്തരീക്ഷം തിരിച്ചുകൊണ്ടുവരുന്നത് ചർച്ച ചെയ്യാൻ ഐക്യരാഷ്ട്രസഭ ഇന്ന് യോഗം ചേരും. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാൻ US ശ്രമം തുടങ്ങി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസുമായും US പ്രസിഡന്റ് ജോ ബൈഡൻ ടെലിഫോണിൽ ചർച്ച നടത്തി. ഇസ്രായേൽ പലസ്തീൻ കാര്യങ്ങൾക്കായുള്ള US സെക്രട്ടറി ഹാദി അമർ ഇരുപക്ഷത്തെയും നേതാക്കളുമായി ചർച്ച നടത്തുന്നതിന് മുന്നോടിയായിട്ടാണ് ബൈഡന്റെ ഇടപെടൽ. CBSE 12 ക്ലാസ് പരീക്ഷ സംബന്ധിച്ച തീരുമാനം എടുക്കുന്നതിനായി കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രമേശ് പൊഖ്രിയാൽ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. ഓൺലൈനിൽ വിദ്യാഭ്യാസ രീതി സംബന്ധിച്ചും യോഗം ചർച്ച ചെയ്യും. നേരത്തെ CBSE 10 ക്ലാസ് പരീക്ഷകൾ റദ്ദാക്കാനും 12 ക്ലാസ് പരീക്ഷ പിന്നീട് നടത്താനുമാണ് തീരുമാനിച്ചിരുന്നത്. വൈറസ് വ്യാപനം കണക്കിലെടുത്ത് 12 ക്ലാസ് പരീക്ഷയും റദ്ദാക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. മംഗളൂരുവിൽ നിന്ന് പൈപ്പ് ലൈൻ അറ്റകുറ്റപ്പണിക്ക് പോകവേ അപകടത്തിൽപ്പെട്ട ബോട്ടിൽ നിന്ന് കാണാതായ 7 പേരിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ഉത്തരേന്ത്യൻ സ്വദേശിയായ ഹേമ കാഞ്ചായിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ബാക്കിയുള്ള 6 പേർക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ബോട്ടിൽ നിന്ന് രക്ഷപ്പെട്ട 2 പേർ കൊൽക്കത്ത സ്വദേശികളാണെന്ന് കണ്ടെത്തി. കണ്ണൂർ മേഖലാ ചൊവ്വയിൽ ഗ്യാസ് ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ടു. പാചകവാതകവുമായി എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ടാങ്കറാണ് അപകടത്തിൽപ്പെട്ടത്. വാതക ചോർച്ച ഉണ്ടായിട്ടില്ല. അസമിലെ നാഗാവ് ജില്ലയിലെ വനത്തിൽ കഴിഞ്ഞയാഴ്ച 18 ആനകൾ ചരിഞ്ഞത് മിന്നലേറ്റാകാമെന്ന് നിഗമനം. ആനകളുടെ ജഡത്തിൽ വിദഗ്ധർ നടത്തിയ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലം ലഭിച്ച ശേഷമേ അന്തിമ റിപ്പോർട്ട് പുറത്തു വരികയുള്ളൂ. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി കുണ്ടോളിയിലെ വനത്തിലായിരുന്നു ആനകളെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. റഷ്യയുടെ കൊറോണ പ്രതിരോധ വാക്സിൻ സ്പുട്നിക് 5 രണ്ടാം ബാച്ച് ഇന്ത്യയിലെത്തി. മോസ്കോയിൽ നിന്നും പ്രത്യേക വിമാനത്തിൽ ഹൈദരാബാദിലാണ് വാക്സിൻ എത്തിച്ചത്. സ്പുട്നിക്കിന്റെ ആദ്യ ബാച്ചായ 150,000 ഡോസ് വാക്സിൻ May 1 ഇന്ത്യയിലെത്തിയിരുന്നു. 91.6% കാര്യക്ഷമത സ്പുട്നിക്കിനുണ്ടെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. 60 രാജ്യങ്ങൾ ഇതുവരെ സ്പുട്നിക് വാക്സിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. രാജ്യത്ത് പ്രതിദിന കൊറോണ രോഗികളുടെ എണ്ണത്തിൽ വീണ്ടും കുറവ്.
24 മണിക്കൂറിനിടെ 311,170 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 362,437 പേർ രോഗം ഭേദമായി ആശുപത്രി വിട്ടു. 4,077 കൊറോണ മരണങ്ങളും സ്ഥിരീകരിച്ചു. കോൺഗ്രസ് നേതാവും രാജ്യസഭാംഗവുമായ രാജീവ് സാതവ് അന്തരിച്ചു. 46 വയസ്സായിരുന്നു. കൊറോണ ബാധിച്ച് പൂനെയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. AICC അംഗം കൂടിയായ സാതവ് മഹാരാഷ്ട്രയിലെ ഇൻഹോളി മണ്ഡലത്തിൽ നിന്നുള്ള MP. കോൺഗ്രസ് നേതാവ് രാഹുലിനോട് വളരെയധികം അടുപ്പമുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു രാജീവ് സാതവ്. രാജ്യത്ത് ലോക്ക്ഡൌൺ ഫലം കാണുന്നതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 19.8% കുറഞ്ഞു. രോഗവ്യാപനം രൂക്ഷമായിരുന്ന സംസ്ഥാനങ്ങളിൽ വ്യാപനം കുറഞ്ഞതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി വ്യക്തമാക്കി. പശ്ചിമബംഗാളിൽ ഇന്ന് മുതൽ സമ്പൂർണ്ണ ലോക്ക്ഡൌൺ. കടകൾക്ക് പ്രവർത്തനാനുമതി രാവിലെ 7 മുതൽ 10 വരെ മാത്രം. അന്തർസംസ്ഥാന ചരക്ക് നീക്കത്തിന് അനുമതിയില്ല. രണ്ടായിരത്തി 2020 ഇക്കൊല്ലം കോവിഡ് മഹാമാരി ലോകത്ത് കൂടുതൽ അപകടം വിതയ്ക്കുമെന്ന് WHO മുന്നറിയിപ്പ്. മരണസംഖ്യയും രോഗികളുടെ എണ്ണവും ഇക്കൊല്ലം അനിയന്ത്രിതമായി ഉയരുമെന്നും WHO ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അഥോനം ഗബ്രിയോസിസ് പറഞ്ഞു. ലോകത്ത് 16.31 കോടി കൊറോണ ബാധിതർ. രോഗമുക്തരായവർ 14.14 കോടിയിലധികം. 33 ലക്ഷം പിന്നിട്ട കൊറോണ മരണം. ബ്രിട്ടനിൽ കൊറോണ വാക്സിനേഷൻ വേഗത്തിലാക്കാൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ നിർദ്ദേശം നൽകി. കൊറോണയുടെ ഇന്ത്യൻ വകഭേദം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ഇത്. ബ്രിട്ടനിൽ നിലവിൽ 36% ആളുകൾക്കാണ് 2 ഡോസും എടുത്തിട്ടുള്ളത്. ശേഷിക്കുന്നവരിൽ ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് എത്രയും വേഗം 2-ാമത്തെ ഡോസ് ലഭ്യമാക്കുമെന്ന് ബോറിസ് ജോൺസൺ വ്യക്തമാക്കി. ബാധിച്ച് മരിച്ചവരുടെ മക്കൾക്ക് സൌജന്യമായി വിദ്യാഭ്യാസം നൽകുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. രാജ്യതലസ്ഥാനത്ത് കർശന നിയന്ത്രണം തുടരുന്നതിനാൽ കൊറോണ വ്യാപന തോത് കുറയ്ക്കുന്നതായും ഡൽഹി മുഖ്യമന്ത്രി അറിയിച്ചു. ബ്ലാക്ക് ഫംഗസ് വ്യാപനം നിയന്ത്രിക്കാൻ സർക്കാർ തലത്തിൽ പുതിയ സമിതിക്ക് രൂപം നൽകി ഒഡീഷ സർക്കാർ. ബ്ലാക്ക് ഫംഗസ് വ്യാപനം രാജ്യത്തെ ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് ഒഡീഷ സർക്കാരിന്റെ നടപടി. 7-അംഗ കമ്മിറ്റിയായിരിക്കെ ബ്ലാക്ക് ഫംഗസ് സംബന്ധിച്ച കേസുകൾ കൈകാര്യം ചെയ്യുക. രോഗനിർണയം, ചികിത്സാ വ്യാപന നിയന്ത്രണം തുടങ്ങിയ ഉത്തരവാദിത്വങ്ങൾ 7-അംഗ കമ്മിറ്റി നിയന്ത്രിക്കും. ചൈനയെ മറികടക്കാൻ 110 ബില്യൺ അടിസ്ഥാന ഗവേഷണ പദ്ധതിയുമായി അമേരിക്ക. ശാസ്ത്ര വാണിജ്യ ഗതാഗത സെനറ്റ് കമ്മിറ്റികളുടെ പൂർണ്ണ പിന്തുണയോടെയാണ് അമേരിക്കയിൽ എൻഡാക്ട പാസാക്കുന്നത്. തങ്ങളുടെ മത്സര എതിരാളികളായ ചൈനയെ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ മേഖലയിലെ വികസനങ്ങളിൽ മറികടക്കാൻ വേണ്ടിയാണ് അമേരിക്കയുടെ 110 ബില്യൺ പദ്ധതി. അടിസ്ഥാന ഗവേഷണങ്ങൾക്കും കണ്ടുപിടുത്തങ്ങൾക്കും വേണ്ടിയായിരിക്കും ഫണ്ട് വിനിയോഗിക്കുക. കൊറോണയ്ക്കെതിരെ DRDO വികസിപ്പിച്ച മരുന്ന് അടുത്തയാഴ്ച മുതൽ. ആദ്യ ബാച്ചിൽ 10,000 ഡോസ് മരുന്നാണ് ലഭ്യമാക്കുക. വെള്ളത്തിൽ അലിയിച്ചു കഴിക്കുന്ന മരുന്നാണ് DRDO വികസിപ്പിച്ചത്. കണ്ണൂർ പയ്യാമ്പലത്തെ ശ്മശാനത്തിൽ കൊറോണ ബാധിച്ച് മരിച്ചവരെ സംസ്കരിക്കുന്നതിനുള്ള എല്ലാ ചെലവും കോർപ്പറേഷൻ വഹിക്കും. PPE കിറ്റ്, ഗ്ലൗസ്, ആംബുലൻസ് സേവനമടക്കമുള്ള ചെലവുകളാണ് ഏറ്റെടുക്കുക. ഇതോടെ ശ്മശാനത്തിന്റെ മുഴുവൻ പ്രവർത്തനവും കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലായിരിക്കും. രോഗികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും എതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുമ്പോൾ കൊറോണ ചികിത്സാ കേന്ദ്രങ്ങളിൽ കൂടുതൽ സുരക്ഷയൊരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പ്രാഥമിക കിടത്തി ചികിത്സാ കേന്ദ്രമായ ഡൊമിസിലിയറി കെയർ സെന്ററുകളിലും CFLTCകളിലും നിലവിലുള്ള മതിയായ സുരക്ഷാ ഉദ്യോഗസ്ഥരില്ല. തൃപ്പൂണിത്തുറയിൽ ഡൊമിസിലിയറി കെയർ സെന്ററിൽ കഴിഞ്ഞ ദിവസം കൊറോണ രോഗിയായ പ്രതി നഴ്സിനു നേരെ അതിക്രമത്തിന് മുതിർന്നിരുന്നു.
ഒരു കുടുംബത്തിലെ മൂന്ന് പേർ കൊറോണ ബാധിച്ച് മരിച്ചു. അങ്കമാലി ആഴകം കരയിൽ മൂഴയിൽ വീട്ടിൽ വർഗീസ്, ഭാര്യ അന്നമ്മ, മൂത്ത മകൾ ഷേർലി എന്നിവരാണ് മരിച്ചത്. ഇളയ മകൻ ഏലിയാസ് കറുകുറ്റി അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വർഗീസും അന്നമ്മയും അപ്പോളോ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരിച്ചത്. ഷേർലി രാജസ്ഥാനിലെ ആശുപത്രിയിൽ നഴ്സായി സേവനം ചെയ്തു വരികയായിരുന്നു. കൊറോണ പ്രതിരോധ ഉപകരണങ്ങളായ മാസ്ക് ഉൾപ്പെടെയുള്ള വസ്തുക്കൾക്ക് സർക്കാർ നിശ്ചയിച്ച കുറഞ്ഞ വില അംഗീകരിക്കാതെ വിതരണക്കാർ. ഉപകരണങ്ങൾ നൽകാൻ ഇവർ തയ്യാറാവുന്നില്ല. സ്റ്റോക്ക് ഇല്ലെന്ന് കാട്ടി ഓർഡറുകൾ നിരാകരിക്കുകയാണ് വിതരണക്കാർ ചെയ്യുന്നതെന്ന് ക്വാളിഫൈഡ് പ്രൈവറ്റ് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ ആരോഗ്യ സെക്രട്ടറിക്ക് പരാതി നൽകി. ഇതോടെ ഫാസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്തേ.